Rama Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare. Gurave Gaurachandraya Radhikaya Tadale Krishnaya Krishna Bhaktaya Tadbhaktaya Namo Namah. Srila Prabhupada ki Jai, Guru Maharaj ki Jai, Thakur Premanande Hari Bol. 32 മുതൽ 42 വരെയാണ്. 1:9:32 മുതൽ 42 വരെയാണ് ഭീഷ്മപിതാമഹന്റെ പ്രാർത്ഥനകള്. നമുക്കിന്ന് 32ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സുസുഖമുപഗതേ ക്വചിദുഹർത്തും പ്രകൃതിമുപേയുഷി പ്രവാഹ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സുസുഖമുപഗതേ ക്വചിദുഹർത്തും പ്രകൃതിമുപേയുഷി പ്രവാഹ. ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സുസുഖമുപഗതേ ക്വചിദുഹർത്തും പ്രകൃതിമുപേയുഷി പ്രവാഹ. ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സുസുഖമുപഗതേ ക്വചിദുഹർത്തും പ്രകൃതിമുപേയുഷി പ്രവാഹ. ഹരേ കൃഷ്ണ. ഇത് ഇങ്ങനെ ചൊല്ലുന്നത് ഒരു ഉയർന്ന വൈഷ്ണവന്റെ ഇത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഇതിന്റെ അപ്പൊ ഇതില് ഈ മീറ്ററിൽ ചൊല്ലണം, അതാണ് അതിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീറ്ററിൽ ചൊല്ലാം. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിട്ട് ഇതില് ഈ രീതിയിൽ ചൊല്ലാം. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ 2 ലൈനും ഒരുമിച്ചിട്ടാണ് ചൊല്ലും കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സുസുഖമുപഗതേ പ്രകൃതിമുപേയുഷി പ്രവാഹ. സുസുഖമുപഗതേ
भीष्म उवाच इति मतिरुपकल्पिता वितृष्णा भगवति सात्वतपुङ्गवे विभूति मतिरूपकल्पिता कृष्ण भगवति सदपुङ्गवे विभूम्नि सुखमुपकदे कुजिदुहर्तुं प्रकृतिमुपेयुषि यद्भवा प्रवाह स्वसुखमुपगते कृतिमुपेषु इति मतिरुपकल्पिता वितृष्णा भगवति सात्वतपुङ्गवे विभूम्नि इति मतिरूपकल्पिता कृष्ण भगवति भगवति सात्वतपुङ्गवे विभूम्नि सुखमुपकदे क्वचिदुहर्तुं प्रकृतिमुपेयुषि यद्भवा प्रवाह सुखमुपगते प्रकृतिमुपेयुषि प्रवाह। हरे कृष्ण हरे कृष्ण प्रभुजी ഹരേ കൃഷ്ണ. അപ്പോൾ ഈ രീതിയിൽ ചൊല്ലാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചൊല്ലാം, അങ്ങനെ ചൊല്ലാൻ സാധിക്കുന്നവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൽ ചൊല്ലാം കേട്ടോ. ഹരേ കൃഷ്ണ. വിളിച്ചതാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരൂപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വതപുങ്കവേ വിഭൂനി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവ പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, വേറെ സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരൂപ കൽപിത വൃതൃഷ്ണ ഭഗവതി സാത്വതപുങ്കവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരൂപകൽപിതാ വിതൃഷ്ണാ ഭഗവതി സാത്വതപുങ്കവേ വിഭൂമ്നി സുസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വതപുങ്കവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരൂപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വതപുങ്കവേ വിഭൂമ്നി സുസുഖമുപഗതേ ക്വചിദിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണോവാച ഇതി മതിരൂപകൽപിതാ പ്രതൃഷ്ണ ഭഗവതി സാത്തത പുംഗവേ വിഭുംനി സ്വസുഖമുപഗതേ ക്വചിത് കർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ബിന്ദു ഭവാനിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരൂപകൽപിത വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരൂപകൽപിതാ വിതൃഷ്ണാ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉവാച ഇതി മതിരൂപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമിനി സ്വസുഖമുപഗതേ ക്വചിദിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ മറ്റുള്ളവർക്ക് ഇനി അടുത്തൊരു ശ്ലോകം ഉണ്ട്, അത് കൂടി ചൊല്ലാം. കുറെ ആൾക്കാർ ചൊല്ലി എല്ലാം ഈ 10 ശ്ലോകങ്ങള് ഇതിൽ മീറ്ററിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ പറ്റുന്ന രീതിയിൽ ചൊല്ലുക കേട്ടോ, കേൾക്കാറില്ല. ശ്രീ ഭീഷ്മോവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ശ്രീ ഭീഷ്മ ഉവാച. ശ്രീ ഭീഷ്മദേവൻ പറഞ്ഞു, ഇത് ഇപ്രകാരം മതി, ചിന്ത, വികാരം, ഇച്ഛ അഥവാ ആഗ്രഹം, ഉപകൽപിത പ്രതിഷ്ഠാപനം ചെയ്തു. അഥവാ മുതൽ മുടക്കി. വിതൃഷ്ണ എല്ലാ ഇന്ദ്രിയാഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കി ഭഗവതി പരമദിവ്യത്വം പുരുഷനെ സാത്വത പുംഗവേ ഭക്തപ്രമുഖൻ വിഭൂംനി ശ്രേഷ്ഠനി സ്വസുഖം ആത്മസംതൃപ്തി ഉപഗതി അത് സംപ്രാപ്തമാക്കിയവനി ചിലപ്പോഴൊക്കെ വിഹർത്തും അതീന്ദ്രിയാനന്ദത്താൽ പ്രകൃതിയും ഭൗതിക ലോകത്ത് ഉപേക്ഷി അത് സ്വീകരിക്കപ്പെടുന്നു. ഭാവപ്രവാഹ ആരിൽ നിന്നാണോ സൃഷ്ടിയും സംഹാരവും ഉണ്ടാകുന്നത്. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭീഷ്മദേവൻ പറഞ്ഞു, ദീർഘകാലം വിവിധ വിഷയങ്ങളിലും ധർമ്മകർമ്മങ്ങളിലും വ്യാപിച്ചിരുന്ന എന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും ആഗ്രഹങ്ങളെയും സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാന് പ്രതിഷ്ഠാപനം ചെയ്യാൻ എന്നെ ഇപ്പോൾ അനുവദിച്ചാലും അദ്ദേഹം സദാ ആത്മസംതൃപ്തനാകുന്നു. എന്നാൽ ഭക്തന്മാരുടെ സ്വാമിയാകിയാൽ ചിലപ്പോഴൊക്കെ ഭൗതിക ലോകം അദ്ദേഹത്തിന്റെ തന്നെ സൃഷ്ടിയാണെങ്കിലും ഇവിടെ അവതരിച്ച് അതീന്ദ്രിയാനന്ദം അനുഭവിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭീഷ്മദേവൻ രാജ്യതന്ത്രജ്ഞനും കുരുവംശാധിപനും മഹായുത്സവും ഉത്തമ സൈന്യാധിപനും ക്ഷത്രിയരുടെ നായകനുമാകിയാൽ അദ്ദേഹത്തിന്റെ മനസ്സ് നിരവധി വിഷയങ്ങളിൽ തീവ്രമാവുകയും അദ്ദേഹത്തിന്റെ വികാര വിചാരം ആഗ്രഹങ്ങൾ എന്നിവയൊക്കെ വ്യത്യസ്ത വിഷയങ്ങളിൽ വ്യാപരിക്കുകയും ചെയ്യുന്നു.
ഇപ്പോൾ ഭക്തിയുത സേവനം സംപ്രാപ്തമാക്കാൻ അദ്ദേഹം എല്ലാ വികാര വിചാര ആഗ്രഹ ശക്തികളെയും പൂർണ്ണമായും പരമസത്യായ പരമദിവ്യോത്തമ പുരുഷനിൽ ശ്രീകൃഷ്ണ ഭഗവാനിൽ പ്രതിഷ്ഠാപനം ചെയ്യാൻ ആഗ്രഹിച്ചു. ഇവിടെ ഭഗവാനെ ഭക്തന്മാരുടെ സ്വാമി എന്നും സർവശക്തൻ എന്നും വർണ്ണിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെങ്കിലും ഭക്തിയുത സേവനം എന്ന വരം പ്രദാനം ചെയ്യാൻ അദ്ദേഹം സ്വയം ഭൂമിയിൽ അവരോഹണം ചെയ്ത് അവതരിക്കുന്നു. ചിലപ്പോൾ പരമദിവ്യോത്തമ പുരുഷൻ യഥാരൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനായിട്ടും ചിലപ്പോൾ ചൈതന്യ മഹാപ്രഭുവായും അവതരിക്കുന്നു. ഇരുവരും ശുദ്ധഭക്തരുടെ സ്വാമിമാരാണ്. ശുദ്ധഭക്തർക്ക് ഭഗവത് സേവനം ഒഴികെ മറ്റൊരു ആഗ്രഹവുമില്ല. ആയതിനാൽ അവരെ സ്വാത്വത എന്ന് വിശേഷിപ്പിക്കുന്നു. അവണ്ണമുള്ള സ്വാത്വതരിൽ പ്രമുഖൻ ഭഗവാനാകുന്നു. ആകയാൽ ഭീഷ്മദേവന് മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ല. ഒരാൾ എല്ലാവിധത്തിലും ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാത്ത പക്ഷം ഭഗവാൻ അയാളുടെ സ്വാമിയായി തീരുന്നില്ല. ആഗ്രഹങ്ങളെ തുടച്ചു നീക്കാൻ കഴിയുകയില്ല, എന്നാൽ അവയെ പരിശുദ്ധമാക്കി തീർക്കാൻ കഴിയും. ഭഗവാൻ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ സദാ ഭഗവത് സേവനത്തിൽ വ്യാപൃതനായ ശുദ്ധഭക്തന്റെ ഹൃദയത്തിനുള്ളിൽ നിന്നും നൽകുന്നു. അത്തരം നിർദ്ദേശങ്ങൾ ഭൗതിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അഥവാ ഭൗതിക ഉദ്ദേശങ്ങൾക്കായി നൽകപ്പെടുന്നതല്ല. ഭഗവത് ധാമത്തിലേക്ക് യഥാർത്ഥമായ നിത്യ സ്വവാസ സ്ഥലത്തേക്ക് മടങ്ങിപ്പോകുവാനായി മാത്രം നൽകപ്പെടുന്നവയാണ്. ഭഗവത്ഗീതയിൽ 10:10 സ്വയം ഭഗവാനാൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. 10:10 പറയുന്നുണ്ടല്ലേ, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവം ദദാമി ബുദ്ധിയോഗം തം ജ്ഞാനമാവുകയാണ്. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടാനൊക്കെയുള്ള ബുദ്ധിയോഗം ഭഗവാൻ തന്നെ തരും അല്ലെ. നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ തന്നെ നമുക്ക് സ്വയം എല്ലാം വെളിപ്പെടുത്തി തരും. ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്ന സാമാന്യ വ്യക്തിക്ക് അനുമതി നൽകുക മാത്രമല്ല, അവന്റെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം സാക്ഷിയാവുകയും ചെയ്യുന്നു. എന്നാൽ ഒരു അഭക്തന് ഭഗവാൻ ഒരിക്കലും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിച്ചെല്ലുന്നുള്ള നിർദ്ദേശം നൽകുന്നില്ല. വ്യത്യസ്ത ജീവാത്മാക്കളോട് ഭക്തനോടും അഭക്തനോടുമുള്ള ഭഗവാന്റെ പെരുമാറ്റത്തിലുള്ള വ്യത്യാസമാണിത്. സ്വതന്ത്ര പ്രജകളെയും കുറ്റവാളികളെയും രാജ്യനിയമങ്ങൾക്കനുസരിച്ച് രാജാവ് ഭരിക്കുന്നത് പോലെ എല്ലാ ജീവാത്മാക്കളുടെയും ഭരണാധിപനാണ് ഭഗവാൻ. എന്നാൽ അദ്ദേഹം ഇടപെടുന്ന രീതി ഭക്തനോ അഭക്തനോ എന്നതിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഭഗവാനിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് അഭക്തർ ഒരിക്കലും ശ്രദ്ധ കാട്ടുന്നില്ല. ആകയാൽ അവരുടെ പ്രവൃത്തികൾക്കൊക്കെ സാക്ഷ്യം വഹിക്കുകയും വിധിവശമായ നല്ലതും ചീത്തയുമായ ഫലങ്ങൾ അവർക്ക് സമ്മാനിക്കുകയും മാത്രം ചെയ്തുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഭഗവാൻ നിശബ്ദനാകുന്നു. ഭക്തർ ഈ ഭൗതിക നന്മയ്ക്കും തിന്മയ്ക്കും അതീതരാണ്. അവർ അതീന്ദ്രിയ പാതയിൽ പുരോഗമനോന്മുഖരാകയാൽ ഭൗതികമായ യാതൊന്നിനും അവർക്ക് ആഗ്രഹമില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ പൂർണ്ണ അധികാരത്തോടു കൂടിയ പൂർണ്ണാംശമായ സർവ്വ ഭൗതിക സൃഷ്ടിയുടെയും പ്രഭവ കേന്ദ്രമായ കാരണോദകശായി വിഷ്ണുവായി അവതരിക്കുന്നു എന്നതിനാൽ ശ്രീകൃഷ്ണന് യഥാർത്ഥ നാരായണനാണെന്ന അറിവും ഭക്തനുണ്ട്. തന്റെ ശുദ്ധഭക്തരുടെ സംസർഗം ഭഗവാനും ആഗ്രഹിക്കുന്നുവെന്ന് മാത്രമല്ല, ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നത് അവരെ ഉത്സാഹഭരിതനാക്കുന്നതിനും കൂടി വേണ്ടിയാണ്. സ്വാച്ഛയിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ സ്വാധീന ശക്തി പ്രഭാവത്തിന് നിർബന്ധിതനല്ല അദ്ദേഹം. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് ഒരിക്കലും വ്യവസ്ഥീകൃതനല്ലാത്തതിനാൽ അദ്ദേഹത്തെ ഇവിടെ വിഭോ അഥവാ സർവശക്തൻ എന്ന് വിശേഷിപ്പിക്കുകയും. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. 33. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവന കമലം തമാലവർണം രവികര ഗൗരവരാംബരം ദദാനേ വപുരള കുകുല വൃദാനനാബ്ജം വിജയ സഖീരതിരസ്തു മേ അനവദ്യാ. ത്രിഭുവന കമനം തമാലവർണം രവികര ഗൗരവരാംബരം ദദാനേ വപുരള കകുല വൃദാനനാബ്ജം വിജയ സഖീരതിരസ്തു മേ അനവദ്യാ.
ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകകുല വൃദാനനാബ്ജം വിജയസഖീർതിരസ്തു മേ അനവദ്യാ ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകകുല വൃദാനനാബ്ജം വിജയസഖീർതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവര് ചൊല്ലിക്കോ. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദധാനേ ബപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനഗമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. രാമാബായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ പ്രഭുജി. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദധാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോ. കേൾക്കുന്നുണ്ടോ? ആ കേൾക്കാം. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകാകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജാസുകുമാരൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ഹരേ കൃഷ്ണ മാതാജി. വത്സലായം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ആ ചൊല്ലിക്കോ. ഓം കേൾക്കുന്നുണ്ടോ പ്രഭുജി? ആ കേൾക്കാം കേൾക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ത്രിഭുവനകമനം തമാലവർണം രവികലഗൗരവാരാംബരം ദദാനേ ബാബുരളകകുലാവൃതാനതനാബ്ജം വിജയാ സഖേ രതിരസ്തു മേ അനവദ്യാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പ്രധാനമർത്ഥം ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേരതിരസ്തു മേ അനവദ്യാ. ത്രിഭുവന, ത്രിലോകങ്ങൾ, കമനം, അതിസ്പൃഹണീയം, തമാലവർണം, തമാലവൃക്ഷം പോലെ നീലനിറമാർന്ന, രവികര, സൂര്യരശ്മികൾ, ഗൗര, കനകവർണം, വരാംബരം, തിളങ്ങുന്ന ഉടയാട, ദദാനെ, ധരിച്ചിരിക്കുന്നവൻ, വപുഹു, ശരീരം, അളക കുല ആവൃത, ചന്ദനം പൂശിയ, അന അബ്ജം, താമര പോലുള്ള മുഖം, വിജയസഖേ, അർജുനന്റെ മിത്രത്തിന്, രതി അസു, അദ്ദേഹത്തിൽ അഥവാ ഭഗവാനിൽ ആകർഷണം സംവേശിച്ചിരിക്കാം, മേ, എന്റെ, അനവദ്യ, ഉദ്ദിഷ്ട ഫലങ്ങൾക്കായുള്ള ആഗ്രഹമില്ലാതെ. വർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണൻ അർജുനന്റെ ഉറ്റത്തോഴനാകുന്നു. തന്റെ അതീന്ദ്രിയ സ്വരൂപത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആനന്ദപൂർണമായ സർവാകർഷകനിൽ ശരീരം നീലവർണ്ണത്തോടു കൂടിയതും തമാലവൃക്ഷത്തോടു സാദൃശ്യമുള്ളതുമാകുന്നു. ഉച്ച, നീച്ച, മധ്യ തുടങ്ങിയ 3 ലോകങ്ങളിലെ ഏവരെയും അദ്ദേഹത്തിന്റെ ശരീരം ആകർഷിക്കുന്നു. അദ്ദേഹത്തിന്റെ തിളങ്ങുന്ന പീത നിറമാർന്ന ഉടയാടകളും ചന്ദന ലേപനം ചെയ്ത വദനാംബുജവും എന്നെ ആകർഷിക്കുന്ന വിഷയങ്ങളായി ഭവിക്കട്ടെ. ഞാൻ ഉദ്ദിഷ്ട ഫലകാംക്ഷയില്ലാത്തവനായി തീരട്ടെ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വന്തം ആന്തരിക ആനന്ദത്താൽ ഭൂമിയിൽ അവതരിക്കുന്നത് സ്വന്തം തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ്. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സ്വരൂപത്തിലെ ആകർഷകമായ സവിശേഷതകൾ 3 ലോകങ്ങളും ഉച്ച, മധ്യ, നീച ഗ്രഹസമൂഹങ്ങൾ അഭിലഷിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ഉള്ളതുപോലെ അത്തരം മനോഹരമായ ശരീര സവിശേഷതകൾ പ്രപഞ്ചത്തിൽ ആർക്കുമില്ല. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സ്വരൂപത്തിന് ഭൗതികപരമായ സൃഷ്ടിയുമായി യാതൊരു ബന്ധവുമില്ല. ഇവിടെ അർജുനനെ വിജയിയായും കൃഷ്ണനെ അദ്ദേഹത്തിന്റെ ഉറ്റ മിത്രമായും ചിത്രീകരിച്ചിരിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധ അനന്തരം ശരശയ്യയിൽ ശയിക്കുന്ന ഭീഷ്മദേവൻ അർജുനന്റെ സാരഥിയായിരുന്ന വേളയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ധരിച്ചിരുന്ന ആ സവിശേഷ ഉടയാടയെ സ്മരിക്കുന്നു. അർജുനനും ഭീഷ്മനും തമ്മിലുള്ള യുദ്ധം തുറന്നു നടക്കവേ ഭീഷ്മരുടെ ശ്രദ്ധ കൃഷ്ണന്റെ വെട്ടിത്തിളങ്ങുന്ന ഉടയാടയെ ആകർഷിക്കുകയും ശ്രീകൃഷ്ണനെ ഉറ്റ മിത്രമായി ആർജിച്ചതിൽ അദ്ദേഹത്തിന്റെ ഭീഷ്മരുടെ ശത്രുവെന്ന് വിളിക്കപ്പെടുന്ന അർജുനനെ അദ്ദേഹം പരോക്ഷമായി ശ്ലാഘിക്കുകയും ചെയ്യുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന്റെ മിത്രമായിരുന്നതിനാൽ അർജുനൻ സദാ വിജയശ്രീ ലാളിതനായിരുന്നു. ഭീഷ്മദേവൻ ഈ ആനുകൂല്യം മുതലെടുക്കുകയും ഭഗവാനെ വിജയസഖേ അഥവാ അർജുനന്റെ മിത്രമേ എന്ന് അഭിസംബോധന ചെയ്യുകയും ചെയ്തു. എന്തെന്നാൽ വ്യത്യസ്തങ്ങളായ അതീന്ദ്രിയ നർമ്മങ്ങൾ ഭഗവാനുമായി ബന്ധപ്പെട്ട തന്റെ ഭക്തരോടൊപ്പം സംയുക്തമായി അഭിസംബോധന ചെയ്യുമ്പോഴാണ് എന്തെന്നാൽ വ്യത്യസ്തമായ അതീന്ദ്രിയ നാമങ്ങളിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട തന്റെ ഭക്തരോടൊപ്പം സംയുക്തമായി അഭിസംബോധന ചെയ്യപ്പെടുമ്പോഴാണ് ഭഗവാൻ സംതൃപ്തനാകുന്നത്. കൃഷ്ണൻ അർജുനന്റെ സാരഥിയായിരുന്ന വേളയിൽ ഭഗവാന്റെ ഉടയാടകളിൽ സൂര്യരശ്മികൾ ദീപ്തിയോടുകൂടി തിളങ്ങിയതിനാൽ അത്തരം രശ്മികളുടെ പ്രതിഫലനത്താൽ സൃഷ്ടിക്കപ്പെടുന്ന മനോഹര വർണ്ണങ്ങൾ ഭീഷ്മദേവനാൽ ഒരിക്കലും വിസ്മരിച്ചിരുന്നില്ല. ഒരു മഹായോദ്ധാവാകിയാൽ അദ്ദേഹം കൃഷ്ണനുമായുള്ള ബന്ധം ധീരോദാത്തമായ രസത്തിൽ ആസ്വദിക്കുകയായിരുന്നു. ഭഗവാനുമായുള്ള അതീന്ദ്രിയ ബന്ധം വിവിധ രസങ്ങളിൽ ഭക്തർ പരമമായ ഹർഷോന്മാദത്തിൽ ആസ്വദിക്കുന്നു. കൃത്രിമമായി ഭഗവാനുമായി അതീന്ദ്രിയമായി ബന്ധം സ്ഥാപിച്ചവരെന്ന് നടക്കുന്നവർ ഉടൻ തന്നെ വ്രജധാമത്തിലെ കന്യകമാരെ അനുകരിച്ച് വൈവാഹിക പ്രേമബന്ധ രസത്തിലേക്ക് കുതിച്ചു ചാടുന്നു. അത്തരത്തിൽ ഭഗവാനുമായുള്ള തരം താഴ്ന്ന ബന്ധം ലൗകികന്റെ അധമ മനോവൃത്തിയെയാണ് പ്രകടമാക്കുന്നത്. ഭഗവാനുമായി അതീന്ദ്രിയ രാസലീല രസം
ആസ്വദിച്ച ഒരു വ്യക്തി ഒരിക്കലും ലൈംഗിക സുഖങ്ങളിൽ താല്പര്യപ്പെടുകയില്ല. ലൗകിക സദാചാര നിഷ്ഠകൾ പോലും അതിനെ അയോഗ്യമെന്ന് കരുതുന്നു. ഒരു സവിശേഷ ആത്മാവുമായുള്ള ഭഗവാന്റെ ശാശ്വത ബന്ധം സ്വയം ആവിഷ്കരിക്കപ്പെടുന്നു. പരമപുരുഷനുമായുള്ള ജീവാത്മാവിന്റെ സ്വാഭാവിക ബന്ധം 5 പ്രധാന രസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പ്രകടമാകുന്നു. മാത്രമല്ല ഇത് ഒരു ആത്മാർത്ഥ ഭക്തന് അതീന്ദ്രിയ മാനത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാക്കുന്നില്ല. ഭീഷ്മദേവൻ ഉത്തമ ദൃഷ്ടാന്തമാകുന്നു. മഹായോദ്ധാവും സൈന്യാധിപനുമായ ഭീഷ്മദേവൻ ഭഗവാനുമായി എപ്രകാരമാണ് അതീന്ദ്രിയമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ശ്രദ്ധാപൂർവം വീക്ഷിക്കണം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധരണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ ശ്രീ പ്രഭുപാദ്. ഇവിടെ ഭീഷ്മദേവന്റെ പ്രാർത്ഥനകൾ ആരംഭിക്കും. ഭീഷ്മദേവൻ പറയുന്നു, ദീർഘകാലം വിവിധ വിഷയങ്ങളും ധർമ്മകർമ്മങ്ങളും വ്യാപിച്ചിരുന്ന എന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും ആഗ്രഹങ്ങളെയും സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ പ്രതിഷ്ഠാപനം ചെയ്യാൻ എന്നെ ഇപ്പോൾ അനുവദിച്ചാലും അദ്ദേഹം സദാ ആത്മസംതൃപ്തനാകുന്നു. എന്നാൽ ഭക്തന്മാരുടെ സ്വാമിയാകയാൽ ചിലപ്പോഴൊക്കെ ഭൗതിക ലോകം അദ്ദേഹത്തിന്റെ തന്നെ സൃഷ്ടിയാണെങ്കിലും ഇവിടെ അവതരിച്ച് അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. സാക്ഷാൽ പരമദിവ്യോത്തമമായ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ ഭീഷ്മപിതാമഹന്റെ കൺമുന്നിലുണ്ടല്ലേ. അദ്ദേഹത്തെ കണ്ടുകൊണ്ട്, അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട്, അദ്ദേഹത്തിനെ സ്തുതിച്ചുകൊണ്ടാണ് ഭീഷ്മദേവൻ ശരീരം ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് സന്തോഷം പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത് എന്ന് പറയുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെങ്കിലും ഭക്തിത സേവനം എന്ന വരം പ്രദാനം ചെയ്യാൻ അദ്ദേഹം സ്വയം ഭൂമിയിൽ അവരോഹണം ചെയ്ത് അവതരിക്കുന്നു. ചിലപ്പോൾ പരമദിവ്യോത്തമ പുരുഷ യഥാരൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനായിട്ടും ചിലപ്പോൾ ചൈതന്യ മഹാപ്രഭുവായും അവതരിക്കുന്നു. ഇരുവരും ശുദ്ധഭക്തരുടെ സ്വാമിമാരാണ്. അപ്പോ ഭഗവാൻ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യാൻ അവസരം കൊടുക്കാനായിട്ടാണ് ഇവിടെ അവതരിക്കുന്നത് അല്ലെ. നമ്മൾ പറഞ്ഞു അർച്ചാമൂർത്തിയായിട്ട് നമ്മുടെ വീടുകളിലായിട്ടും ക്ഷേത്രങ്ങളായിട്ടും ഒക്കെ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു. അതെന്താണ്? നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാനും നേരിട്ട് സേവനം ചെയ്യാനായിട്ടുള്ള യോഗ്യതയില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭഗവാൻ തന്നെ അർച്ചാമൂർത്തിയുടെ നമുക്ക് ഏതെങ്കിലും ശിലയിലോ ലോഹത്തിലോ അല്ലെങ്കിൽ മരത്തിലോ ഒക്കെ ഭഗവാൻ അവതരിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാനും സേവനങ്ങൾ ചെയ്യാനൊക്കെ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ കണ്ണിന് ദൃഷ്ടിക്ക് അനുയോജ്യമായ രീതിയിൽ ഭഗവാൻ അവതരിക്കും അല്ലെ. അങ്ങനെയാണ് നമ്മുടെ വീട്ടിലായ ക്ഷേത്രങ്ങളിലായാലും അർച്ചാമൂർത്തിയായിട്ട് ഭഗവാൻ ഒരു ശിലയുടെ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു മരത്തിന്റെ വിഗ്രഹത്തിന്റെ രൂപത്തിലായാലും ശിലയുടെ കൊണ്ടുണ്ടാക്കിയതായാലും ലോഹം കൊണ്ടുണ്ടാക്കിയാലും അല്ലെ. അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് ഭഗവാൻ തന്നെയാണ്. സാക്ഷാൽ ബ്രജേന്ദ്രനന്ദനായിട്ടുള്ള ഭഗവാൻ തന്നെ പ്രതിമാനഹിത്തു സാക്ഷാൽ ബ്രജേന്ദ്രനന്ദൻ നമ്മൾ പഠിച്ചു അല്ലെ. ഒരു ലോഹം കൊണ്ടോ മരം കൊണ്ടോ അല്ലെ അങ്ങനെയുള്ള വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയിട്ടില്ല. അത് സാക്ഷാൽ അർച്ചാമൂർത്തി സാക്ഷാൽ പരമദിവ്യോത്തമ കൃഷ്ണനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭക്തന്മാർക്ക് കാരുണ്യം നൽകാനായിട്ട് നമ്മളിൽ നിന്ന് സേവനങ്ങൾ സ്വീകരിക്കാനായിട്ട് അല്ലെ. ഭഗവാനെ നമ്മൾ ചെയ്യുന്ന സേവനങ്ങൾ കിട്ടിയിട്ട് വേണ്ട ഭഗവാൻ സംതൃപ്തനാകാൻ അല്ലെ. നമ്മൾ കൊടുക്കുന്ന കുറച്ച് പാലോ അല്ലെ കുറച്ച് വെണ്ണയോ അല്ലെ കുറച്ച് എന്തെങ്കിലും വേറെ എന്തെങ്കിലും നിവേദ്യങ്ങളൊക്കെ കിട്ടിയിട്ട് വേണ്ട ഭഗവാനെ സംതൃപ്തനാകാൻ അല്ലെ. ഭഗവാൻ അവിടെ ചിന്താമണി പ്രകര സത്മസു കൽപവൃഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയൻ ലക്ഷ്മി സഹസ്ര സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാതി പുരുഷം തമഹം ഭജാമി. ചിന്താമണി കൊണ്ടുള്ള കൊട്ടാരങ്ങളുണ്ട്, എന്ത് ചോദിച്ചാലും കിട്ടുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട്, എല്ലാ സമയത്തും പാൽച്ചെടുക്കും സുരഭി പശുക്കളുണ്ട്, അതിനെ ഭഗവാൻ സംരക്ഷിക്കുന്നു. 10,000-കണക്കിന് ലക്ഷ്മിമാർ ഗോപികമാർ എപ്പോഴും സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാൻ അല്ലെ. അപ്പൊ ഭഗവാന് സേവനങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് പോലെ ഭഗവാന് നിവേദ്യം ലഭിക്കാത്തതുകൊണ്ടൊന്നല്ല ഭഗവാൻ ഇവിടെ നമ്മളടുത്ത് വന്നിട്ട് നമ്മുടെ നിവേദ്യം സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കുന്നത് അല്ലെ. അതിലൂടെ ആർക്കാണ് ബെനിഫിറ്റ്? നമ്മൾ ഭഗവാൻ എന്തെങ്കിലും സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ
നമുക്കാണ് അതിന്റെ ബെനിഫിറ്റ് കിട്ടുക അല്ലെ. ഭഗവാൻ അതിൽ നിന്നും യാതൊന്നുമില്ല. ഭഗവാൻ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട് അല്ലെ. ഭക്തന്മാരോട് പ്രത്യേക കാരുണ്യം കാണിക്കുന്നു അല്ലെ. ഭഗവാൻ അതാണ് പറഞ്ഞത്, എത്രയും നമുക്ക് ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ പത്രം പുഷ്പം ഫലം തോയ അല്ലെ, ഇത്രയും ചോദിച്ചിട്ടുള്ളൂ. വലിയ വലിയ കാര്യങ്ങളൊന്നും ഭഗവാൻ ചോദിച്ചിട്ടില്ല അല്ലെ. നമ്മോട് കാരുണ്യം കാണിക്കാനായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ അവതരിക്കുന്നത്. ചൈതന്യ മഹാപ്രഭുവായിട്ടും അവതരിക്കുന്നത് അല്ലെ. ഭഗവത്ഗീതയില് കുറെ തത്വങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു, ഭഗവാന് സറണ്ടർ ആവാനും പറഞ്ഞു അല്ലെ. എന്നാൽ അതൊന്നും ജീവിതത്തിൽ ആരും പാലിക്കുന്നില്ല. അപ്പോ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുകയുണ്ടായി അല്ലെ. ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് ഭക്ത സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് കാണിച്ചു തരാനായിട്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നു അല്ലെ. ആർക്കും ഒരു യോഗ്യതയും നോക്കാത്ത, യോഗ്യനാണോ എന്ന് നോക്കാത്ത എല്ലാവർക്കും ഹരിനാമം നൽകിയിട്ടുണ്ടായി. എല്ലാവർക്കും ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് അവസരം നൽകിയിട്ടുണ്ടായി. ഇവിടെ പറയുന്നു, ഭീഷ്മദേവന് മറ്റ് ആഗ്രഹങ്ങളൊന്നും ഇല്ല അല്ലെ. ഭഗവാനെ ഓർത്തുകൊണ്ട് ആ ശരീരം ഉപേക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരാൾ എല്ലാവിധ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാത്ത പക്ഷം ഭഗവാൻ അയാളുടെ സ്വാമിയായിത്തീരും. നമ്മൾ എത്ര പെർസെൻറ്റേജ് കണ്ടിട്ട് ആത്മാർത്ഥമായിട്ട് ഭഗവാനുമായിട്ട് അടുക്കുന്നുണ്ടോ, ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നുണ്ടോ, അത്രമാത്രം ഭഗവാന്റെ കാരുണ്യം കിട്ടും അല്ലെ. ഭഗവാൻ പറഞ്ഞു, യഥാമാം പ്രപത്തിന്റെ താസ്തദൈവ പചാമ്യം. നമ്മൾ ഏത് വിധത്തിലാണ് ഭഗവാനെ അതിനനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ നൽകുന്നത് അല്ലെ. നമ്മള് പ്രഭുപാദർ ഇവിടെ പറയുന്നു, ആഗ്രഹങ്ങളെ തുടച്ചു നീക്കാൻ കഴിയുകയില്ല, എന്നാൽ അവയെ പരിശുദ്ധമാക്കി തീർക്കാൻ കഴിയും. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തുടച്ചു നീക്കാനായിട്ട് കഴിയില്ല അല്ലെ, എന്നാൽ അത് പരിശുദ്ധമാക്കി തീർക്കണം. നമുക്ക് പല ആഗ്രഹങ്ങൾ, ഇപ്പൊ കുട്ടികളായാലും കുട്ടികൾക്ക് പല സാധനങ്ങളും വേണമെന്ന് പറയും അല്ലെ. അപ്പൊ അതൊക്കെ നമുക്ക് ഭഗവാന് നിവേദിച്ചിട്ട് അതൊക്കെ കൊടുക്കാം. കുട്ടികൾ ഇപ്പൊ ഗുലാബ് ജാം വേണം, അത് വേണം, ഇത് വേണം, അങ്ങനെ പല സാധനങ്ങളും പറയും. അപ്പോ അതൊക്കെ അവർക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഭഗവാന് നിവേദിച്ചിട്ട് അങ്ങനെ കൊടുക്കാം അല്ലെ. നമ്മൾ നേരത്തെയുള്ള അധ്യായങ്ങളിലൊക്കെ പറഞ്ഞു, വൈരാഗ്യങ്ങള് ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാറ്റിനും വിട്ടു നിൽക്കുന്നു. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാര് അവരെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അതൊക്കെ കഴിക്കുന്നു. ഭഗവാന്റെ ഉച്ഛിഷ്ടം കഴിക്കുന്നു അല്ലെ. ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി പ്രസാദം സ്വീകരിക്കുന്നു. ഇവിടെ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിന് ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ചിട്ട് നേരത്തെ തന്നെ പറഞ്ഞു അല്ലെ. അംബരീഷ് മഹാരാജാവിന്റെ ഒക്കെ ഉദാഹരണങ്ങൾ, അംബരീഷ് മഹാരാജാവ് എല്ലാ തരത്തിലും ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് നിയന്ത്രിക്കുക പ്രയാസമാണ് അല്ലെ. എന്നാൽ അതൊക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അവയൊക്കെ പരിശുദ്ധമാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അതൊക്കെ ഭഗവാന് വേണ്ടിയിട്ട്, നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നുണ്ടോ അതൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ നമുക്ക് അതൊക്കെ ഉപയോഗിക്കാം അല്ലെ. നമ്മുടേതായിട്ട് ആഗ്രഹങ്ങളല്ല, അതൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട്. ഭഗവാൻ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ സദാ ഭഗവത് സേവനത്തിൽ വ്യാപൃതനായ ശുദ്ധഭക്തന്റെ ഹൃദയത്തിനുള്ളിൽ നിന്ന് നൽകുന്നു. ഇത്തരം നിർദ്ദേശങ്ങൾ ഭൗതിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അഥവാ ഭൗതിക ഉദ്ദേശങ്ങൾക്കായി നൽകപ്പെടുന്നില്ല. ഭഗവത് ധാമത്തിലേക്ക് യഥാർത്ഥമായി നിത്യമായ സ്വവാസ സ്ഥലത്തേക്ക് മടങ്ങിപ്പോകാനായി മാത്രം നൽകപ്പെടുന്നതാണ് ഭഗവത്ഗീതയിൽ ഭക്തവത്തിന് സ്വയം ഭഗവാനാൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ബുദ്ധിയോഗം നൽകും അല്ലെ. തേഷാം യോഗാനുകമ്പാർത്ഥം തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവം ദദാമി ബുദ്ധിയോഗം തം യേനമാമിപയാന്തി. അടുത്ത ശ്ലോകമാണ് മറ്റേ. അപ്പോ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക്, ഭഗവാനെ സറണ്ടർ ആയിട്ടുള്ളവർക്കൊക്കെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയോഗം ഭഗവാൻ തന്നെ നൽകും അല്ലെ. അങ്ങനെ അവർക്ക് യാതൊരു യോഗ്യതയില്ലെങ്കിൽ കൂടിയും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാൻ തന്നെ പരമാത്മാവായി നിർദ്ദേശങ്ങളൊക്കെ നൽകും അല്ലെ. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട് ചൈത്യഗുരുവായി. ആ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം തന്നെ നമുക്ക് കൂടുതൽ ഭഗവാനെ മനസ്സിലാക്കാനും കൂടുതൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ടും സാധിക്കും. ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്ന സാമാന്യ വ്യക്തിക്ക് അനുമതി നൽകുക മാത്രമല്ല അവന്റെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം സാക്ഷിയാവുന്നു. എന്നാൽ ഒരു അഭക്തന് ഭഗവാൻ ഒരിക്കലും ഭഗവത്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് ചെല്ലുന്നതിനുള്ള നിർദ്ദേശം നൽകുന്നു അല്ലെ. അവരൊരിക്കലും ഭഗവാനെ കുറിച്ച് ഓർക്കാനോ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുന്നത് കേൾക്കാനോ ഒന്നും അവര് ശ്രദ്ധ വെക്കുന്നില്ല അല്ലെ. അവർക്ക് ഇതിനൊന്നും താല്പര്യമില്ല. അവർ വിചാരിക്കുന്നു ഈ ജന്മമാണ് അല്ലെ. പലരും പറയുന്നേക്കാം ഒരു ജന്മമേ ഉള്ളൂ, ഈ ജന്മം അടിച്ചു പൊളിച്ച് തീർക്കുക എന്നൊക്കെ പറയും അല്ലെ. അവർക്കറിയില്ല ഇനി എത്രയോ ജന്മങ്ങളുണ്ട് അല്ലെ. ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്നവർക്കൊക്കെ അതിനുള്ള അവസരവും ഭഗവാൻ നൽകുന്നു. ഭഗവാൻ ഇനിയും എത്ര ജന്മങ്ങളിൽ അവർക്ക് ഭഗവാനെ മറന്നു ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് അവർക്ക് അതിനുള്ള അവസരങ്ങൾ നൽകുന്നു അല്ലെ. പട്ടിയും പൂച്ചയും മറ്റുള്ള മൃഗങ്ങൾക്കൊന്നും
ഭഗവാനെ ഓർക്കേണ്ട, അമ്പലത്തിൽ പോകേണ്ട, ഭഗവത്ഗീത പഠിക്കണ്ട, ഭാഗവതം പഠിക്കണ്ട, ഒന്നും പഠിക്കണ്ട. സ്വതന്ത്രമായിട്ട് എല്ലാ കാര്യങ്ങളും തെരുവിൽ വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. എല്ലാ തരത്തിലും സ്വതന്ത്രമായിട്ട് ജീവിക്കാം, ആരെയും പേടിക്കാതെ, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങൾ ഭൗതിക പ്രകൃതി തന്നെ നൽകും അവരുടെ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ച്. അപ്പോ ആ ഭക്തന്മാർക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളും നൽകുന്നില്ല. അപ്പൊ ഇവിടെ പ്രഭുപാദർ ഉദാഹരണമായിട്ട് പറയുന്നു, സ്വതന്ത്ര പ്രജകളെയും കുറ്റവാളികളെയും രാജനിയമങ്ങൾക്കനുസരിച്ച് രാജാവ് ഭരിക്കുന്നത് പോലെ എല്ലാ ജീവാത്മാക്കളുടെയും ഭരണാധിപനാണ് ഭഗവാൻ. എന്നാൽ അദ്ദേഹം ഇടപെടുന്ന രീതി ഭക്തനോ അഭക്തനോ എന്നതിനനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോ ഒരു രാജ്യത്തിലുള്ള കുറ്റവാളിക്ക് ഉള്ള പരിഗണനയും, അല്ലെ, നല്ല പ്രജകൾക്കുള്ള പരിഗണനയും വ്യത്യാസമാണ്, അല്ലെ? കുറ്റവാളികളെ അവർ ചെയ്തുള്ള ശിക്ഷക്കനുസരിച്ച് ജയിലുകളിലൊക്കെ അടക്കുന്ന, അല്ലെ, സ്വതന്ത്ര പ്രജകൾക്ക് എല്ലാ സംരക്ഷണവും നൽകുന്ന രാജാവ്, അല്ലെ? അതുപോലെ തന്നെയാണ് ജീവാത്മാക്കളുടെ ഒക്കെ ഭരണാധിപനാണ് ഭഗവാൻ. അല്ല, അദ്ദേഹം ഭക്തനോ അഭക്തനോ എന്നതിനനുസരിച്ചിട്ട് ആ രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഭഗവാനിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന അഭക്തർ ഒരിക്കലും ശ്രദ്ധ കാട്ടുന്നില്ല. ആകയാൽ അവരുടെ പ്രവൃത്തികൾക്കൊക്കെ സാക്ഷ്യം വഹിക്കുകയും വിധിവശമായ നല്ലതും ചീത്തയുമായ ഫലങ്ങൾ അവർക്ക് സമ്മാനിക്കുകയും മാത്രം ചെയ്തുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഭഗവാൻ നിശബ്ദനാകും. എല്ലാവരും തെറ്റുകളൊക്കെ ചെയ്യും, അല്ലെ? അവര് വിചാരിക്കുന്നു ആരും കാണില്ല, ആരും ഞങ്ങളെ ശിക്ഷിക്കാനില്ല, പണവും അധികാരവും അങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാല് നമ്മൾ എന്ത് അനീതികൾ, എന്ത് തെറ്റുകൾ ചെയ്താലും ആരും നമ്മളെ ശിക്ഷിക്കില്ല. എന്നാൽ ഇതിനൊക്കെ സാക്ഷിയായിട്ട്, അല്ലെ, സൂര്യചന്ദ്രന്മാര്, ഭൂമി, എല്ലാവരുടെ ഹൃദയത്തിലുള്ള പരമാത്മാവിരിക്കുന്ന ഭഗവാൻ തന്നെ എല്ലാറ്റിനും സാക്ഷിയായിട്ടില്ലേ? തീർച്ചയായിട്ടും അവരെ ചെയ്തിട്ടുള്ള കുറ്റങ്ങൾക്കൊക്കെ ഇവിടെയുള്ള ഗവൺമെന്റും മറ്റുള്ളതൊന്നും ശിക്ഷ നൽകുന്നതിൽ യമരാജന്റെ കോടതിയിൽ എന്തായാലും ശിക്ഷിക്കപ്പെടും. അവരൊക്കെ അതിനനുസരിച്ചുള്ള നരകങ്ങളിലൊക്കെ പോയി അതൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. പിന്നീട് 33-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന്റെ ഉറ്റ തോഴനാകുന്നു. തന്റെ അതീന്ദ്രിയ സ്വരൂപത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഭൂമിയിൽ അവതരിച്ചു. അദ്ദേഹത്തിന്റെ ആനന്ദപൂർണമായ സർവ്വ ആകർഷക ശരീരം നീലവർണ്ണത്തോടു കൂടിയതും തമാല വൃക്ഷത്തോട് സാദൃശ്യമുള്ളതും. അപ്പൊ ഭഗവാനെ തമാല വൃക്ഷത്തിനോട് ഉപമിക്കുന്നു. തമാല വൃക്ഷം കാണുമ്പോൾ രാധാറാണി ഭഗവാനെ കുറിച്ച് ഓർക്കുന്നു. ഭഗവാനെ ആണ് ഓർക്കുക തമാൽ വൃക്ഷം കാണുമ്പോൾ. അപ്പൊ നമുക്ക് കൃഷ്ണ ബലറാം മന്ദിറിൽ പോയാൽ കാണാൻ പറ്റും, രാധാശ്യാം സുന്ദറിന്റെ ഓൾട്ടറിന്റെ മുമ്പിലായിട്ട് ഒരു തമാൽ വൃക്ഷമുണ്ട്. പ്രഭുപാദർ അത് മുറിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. തമാൽ വൃക്ഷം ഇപ്പോഴും നമുക്ക് പോയാൽ കാണാൻ പറ്റും. അപ്പൊ അത് ഭഗവാനായിട്ടാണ്. രാധാറാണി ഭഗവാനെ വേർപെട്ട് നിൽക്കുമ്പോഴും ഭഗവാനായിട്ട് തമാൽ വൃക്ഷം കാണുമ്പോൾ ഭഗവാന്റെ നിറമായിട്ട് ഓർക്കുന്നു. അപ്പൊ തമാൽ വൃക്ഷത്തിനോട് സാദൃശ്യമുള്ളതാണെന്ന് ഇവിടെ പറയും. ഉച്ച നീച്ച മധ്യ തുടങ്ങിയ 3 ലോകങ്ങളിലെ ഏവരെയും അദ്ദേഹത്തിന്റെ ശരീരം ആകർഷിക്കുന്ന അദ്ദേഹത്തിന്റെ തിളങ്ങുന്ന പീത നിറമാർന്ന ഉടയാടകളും ചന്ദന ലേപനം ചെയ്ത പതിനാംബുജവും എന്നെ ആകർഷിക്കുന്ന വിഷയങ്ങളായി ഭവിക്കട്ടെ. ഞാൻ ഉദ്ദിഷ്ട ഫലകാംക്ഷ ഇല്ലാത്തവനായി തീരട്ടെ. അപ്പൊ ഭീഷ്മപിതാമഹൻ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നതാണ്, അല്ലെ? ഭീഷ്മപിതാമഹൻ തന്നെ വർണ്ണിച്ചിട്ടുള്ളതാണ് വിഷ്ണു സഹസ്രനാമം, അല്ലെ? ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചിട്ടുള്ളതാണ്. ഇവിടെ പറയുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ സ്വന്തം ആന്തരിക ആനന്ദത്താൽ ഭൂമിയിൽ അവതരിക്കുന്നത് തന്റെ അന്തരംഗ ശക്തിയിലും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സ്വരൂപത്തിലെ ആകർഷകമായ സവിശേഷതകൾ 3 ലോകങ്ങൾക്ക് ഉച്ച മധ്യ നീച ഗ്രഹസമൂഹങ്ങൾ അഭിലഷിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ഉള്ളതുപോലെ അത്തരം മനോഹരമായ ശരീര സവിശേഷതകൾ പ്രപഞ്ചത്തിലെ ആർക്കുമില്ല. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സ്വരൂപത്തിന് ഭൗതികപരമായ സൃഷ്ടിയുമായി യാതൊരു ബന്ധമില്ല, അല്ലെ? ഭഗവാനെ പോലെയോ ഭഗവാൻ ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചോലെ മത്ത പരതരന്യാന കിഞ്ചിത് അസ്തി ധനഞ്ജയ ഭഗവാൻ പറഞ്ഞു, എന്നേക്കാൾ ഉപരിയായിട്ടോ എനിക്ക് തുല്യമായിട്ടോ ആരും തന്നെ ഇല്ല, അല്ലെ? ഭഗവാനെ പോലെയോ, അല്ലെ, ഭഗവാനും ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല. അത്രയും സൗന്ദര്യമുള്ളതും കഴിവുള്ളതും ഒക്കെ, അല്ലെ? നമ്മൾ പഠിച്ചു. പരാശരം മുന്നിൽ പറയുന്നു ഭഗവാൻ എന്നതിന്റെ നിർവചനം ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളത്, അല്ലെ? ഇവിടെ അർജുനനെ വിജയിയായും കൃഷ്ണനെ അദ്ദേഹത്തിന്റെ ഉറ്റ മിത്രമായി ചിത്രീകരിച്ചിരുന്നു. കുരുക്ഷേത്ര യുദ്ധാനന്തരം ശരശയിൽ ശയിക്കുന്ന ഭീഷ്മദേവൻ അർജുനന്റെ സാരഥയായിരുന്ന വേളയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ധരിച്ചിരുന്ന സവിശേഷമായ ഉടയാടയെ സ്മരിക്കുന്നു. അർജുനും ഭീഷ്മദേവനും തമ്മിലുള്ള യുദ്ധം തുറന്നു നടക്കവേ ഭീഷ്മരുടെ ശ്രദ്ധ കൃഷ്ണന്റെ വെട്ടിത്തിളങ്ങുന്ന ഉടയാട ആകർഷിക്കുകയും ശ്രീകൃഷ്ണ ഭഗവാനെ ഉറ്റമിത്രമായി ആർജിച്ചതിൽ അദ്ദേഹത്തിന്റെ ഭീഷ്മരുടെ ശത്രു എന്ന് വിളിക്കപ്പെടുന്ന അർജുനെ അദ്ദേഹം പരോക്ഷമായി സഹായിക്കുകയും ചെയ്തു. അപ്പോ ആ യുദ്ധവേളയിലും ഭഗവാനെ കുറിച്ചാണ്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ യുദ്ധം നടക്കുമ്പോഴും ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണ് ഭഗവാന്റെ ആ പഞ്ഞപ്പട്ടൊക്കെ.
ഭീഷ്മദേവൻ ഇവിടെ വിജയസഖി, ഭഗവാനെ വിജയസഖി, അർജുനന്റെ മിത്രം എന്ന് അഭിസംബോധന ചെയ്യുന്നു. അപ്പൊ നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പഠിച്ചു, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അല്ലെ, ഭഗവാന്റെ ഏത് ഭാവത്തിലായാലും, വാത്സല്യ ഭാവത്തിൽ യശോദാ നന്ദൻ അല്ലെ, നന്ദനന്ദനൻ അല്ലെ, രാധാമാധവ്, രാധാ ഗോവിന്ദ്, അങ്ങനെ ഭഗവാന്റെ ഉറ്റ മിത്രവുമായിട്ടും മാതാവുമായിട്ടും അങ്ങനെയുള്ള ഗോപികമാരായിട്ടും അതൊക്കെ ആയിട്ട് ഭഗവാനെ ബന്ധിപ്പിച്ച് പറയുന്ന നാമങ്ങൾ ഭഗവാന് ഏറ്റവും ഇഷ്ടമാണ് അല്ലെ. ഇപ്പൊ ഇവിടെ വിജയസഖി, ആ അർജുനന്റെ മിത്രം എന്ന രീതിയിൽ അഭിസംബോധന ചെയ്യും. ഇവിടെ പറയുന്നു, ഭഗവാനുമായുള്ള അതീന്ദ്രിയ ബന്ധം വിവിധ രസങ്ങളിൽ ഭക്തർ പരമമായ ഹർഷോന്മാദത്തിൽ ആസ്വദിക്കുന്നു. കൃത്രിമമായി ഭഗവാനുമായി അതീന്ദ്രിയമായി ബന്ധം സ്ഥാപിച്ചവരെ നടിക്കുന്നവർ ഉടൻ തന്നെ വ്രജധാമത്തിലെ കന്യകാരന്മാരെ അനുകരിച്ച് വൈവാഹിക പ്രേമ ബന്ധരസത്തിലേക്ക് കുതിച്ചാടും. അത്തരത്തിൽ ഭഗവാനുമായുള്ള തരം താഴ്ന്ന ബന്ധം ലൗകികന്റെ അധമ മനോവൃത്തിയെയാണ് പ്രകടമാക്കുന്നത്. ഭഗവാനുമായി അതീന്ദ്രിയ ലീലാരസം ആസ്വദിച്ച ഒരു വ്യക്തി ഒരിക്കലും ലൈംഗിക സുഖങ്ങളിൽ താല്പര്യപ്പെടുകയില്ല. ലൗകിക സദാചാര നിഷ്ഠകൾ പോലും അതിനെ അയോഗ്യമെന്ന് കരുതും. ഇപ്പൊ ഭഗവാനുമായിട്ടുള്ള ആ മാധുര്യ ബന്ധം അതൊക്കെ ഏറ്റവും ഉയർന്ന സ്റ്റേജിലുള്ളതാണ്. അപ്പോ നമുക്ക് കാണാം, ചില ആൾക്കാരൊക്കെ വൃന്ദാവനത്തിലൊക്കെ ഞാൻ രാധാറാണിയാണ്, ഞാൻ ഭഗവാന്റെ ഗോപികയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിട്ട് ആ ഗോപികമാരെ അനുകരിക്കാനായിട്ട് ശ്രമിക്കുന്നു. അത് യഥാർത്ഥമായിട്ടുള്ള വഴിയല്ല. പണ്ട് കാലത്തൊക്കെ അങ്ങനെ ധാരാളം സഖി വേദികൾ അങ്ങനെയുള്ള ധാരാളം ആൾക്കാർ ഉണ്ടായിരുന്നു. അതൊക്കെ ഭക്തി വിനോദ് ഠാക്കൂർ അതിനെയൊക്കെ വളരെ വിശദമായിട്ട് വിമർശിച്ചിരുന്നു. അത് ശരിയായിട്ടുള്ള രീതിയല്ല. ഭഗവാന്റെ ആ മാധുര്യ രസം ആസ്വദിക്കുന്നവരൊന്നും ഈ ഭൗതിക ലോകത്തിലെ പിന്നെ സാധാരണ ലൗകികമായിട്ടുള്ള ലൈംഗികമായിട്ടുള്ള അതിനൊന്നും ഒരിക്കലും തൃപ്തരാവില്ല എന്ന് പറഞ്ഞാൽ അവരെല്ലാം അത്രയും ഉയർന്ന തലത്തിലുള്ള മാധുര്യ രസം, ആ രാസനൃത്തത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ അത്രയും വലിയ കാര്യമാണ്. സാക്ഷാൽ ലക്ഷ്മി ദേവി പോലും ഭഗവാന്റെ ആ രാസനൃത്തത്തിൽ പങ്കെടുക്കാനായിട്ട് അവിടെ വൃന്ദാവനത്തിൽ തപസ് ചെയ്യും. സാക്ഷാൽ ശിവദേവൻ അല്ലെ, ശിവൻ അവിടെ ഗോപേശ്വർ മഹാദേവനായിട്ട് അവിടെ വൃന്ദാവനത്തിന്റെ കാവൽക്കാരനായിട്ട് നിൽക്കുന്നു. അപ്പോ ഇവിടെ ഭൗതിക തലത്തിലുള്ള ആൾക്കാർ കരുതുന്ന പോലുള്ള രസമല്ല മാധുര്യ രസം, ഭഗവാനുമായിട്ടുള്ള ആ രാസനൃത്തം അല്ലെ. അത് അത്രയും ഉയർന്ന തലത്തിലുള്ള നമുക്കൊന്നും വിശദീകരിക്കാൻ സാധിക്കാത്ത. ഇവിടെ ചുഗദേവ ഗോസ്വാമി തന്നെ ഇവിടെ ശ്രീമദ് ഭാഗവത്തിൽ അതിനെക്കുറിച്ചൊന്നും വിശദീകരിച്ചില്ല. പ്രഭുപാദർ പറയുന്നു, പ്രഭുപാദരോട് രാസനൃത്തത്തെ കുറിച്ചും രാധാറാണിയെ കുറിച്ചൊക്കെ പറയാം. പ്രഭുപാദർ പറയുന്നു, നിങ്ങളൊക്കെ അത് കേൾക്കാൻ യോഗ്യതയുള്ളവരായിരിക്കും, എന്നാൽ ഞാൻ പറയാൻ യോഗ്യനല്ല എന്ന് പ്രഭുപാദർ പറയുന്നു. നമ്മുടെ കൗണ്ടർ ആചാര്യ ശ്രീലപ്പോ അപ്പോ സാധാരണ തരത്തിൽ ഇവിടെ കാണുന്ന കഥകൾ നടത്തുന്നവരൊക്കെ രാസനൃത്തത്തെ കുറിച്ചൊക്കെ വിശദീകരിച്ചിട്ട് അവരെ സദസ്സിനൊക്കെ കയ്യിലെടുക്കാനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെ, അതൊരു ശരിയായ രീതിയല്ല. നമ്മൾ പഠിച്ചു, നമ്മൾ പ്രഥമസ്കന്ധം മുതൽ പഠിച്ചിട്ട് ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി നവമസ്കന്ധം വരെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കും അല്ലെ. പിന്നെയാണ് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചൊക്കെ പഠിക്കേണ്ടതെന്ന് പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ ഇങ്ങനെയുള്ള വേഷങ്ങളൊക്കെ ധരിച്ചിട്ട് ഗോപികമാരാണ്, അങ്ങനെയുള്ള മാധുര്യ ബന്ധത്തിലാണെന്ന് പറയുന്നവരൊക്കെ അവരൊന്നും ശരിയായ രീതിയല്ല പിന്തുടരുന്നതെന്ന് പറയുന്നു. ഒരു സവിശേഷ ആത്മാവുമായുള്ള ഭഗവാന്റെ ശാശ്വത ബന്ധം സ്വയം ആവിഷ്കരിക്കപ്പെടുന്നു. പരമപുരുഷനായുള്ള ജീവാത്മാവിന്റെ സ്വാഭാവിക ബന്ധം 5 പ്രധാന രസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പ്രകടമാകുന്നു. മാത്രമല്ല ഇതൊരു ആത്മാർത്ഥ ഭക്തന് അതീന്ദ്രിയമാനത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാക്കും. അപ്പൊ 5 രസങ്ങൾ അല്ലെ, ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, അങ്ങനെ 5 രസങ്ങളിൽ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധമുണ്ടാവും അല്ലെ. വാത്സല്യ രസത്തിലാണ് ഭഗവാന്റെ മാതാവ് യശോദ മാതാവ് അല്ലെ. പിന്നീട് ഇവിടെ അർജുനനൊക്കെ സാഖ്യരസത്തിലാ സുഹൃത്തായിട്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാനുമായിട്ട് ഓരോരോ രസത്തില് നമുക്കൊക്കെ ബന്ധമുണ്ടാവും. അപ്പൊ അവിടെ പറയുന്നു അതീന്ദ്രമാനത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടെന്നുള്ള ഒരു ആത്മാർത്ഥ ഭക്തൻ. ഭീഷ്മദേവൻ ഉത്തമ ദൃഷ്ടാന്തമാകുന്ന മഹായോദ്ധാവും സൈന്യാധിപനുമായ ഭീഷ്മദേവൻ ഭഗവാനുമായി എപ്രകാരമാണ് അതീന്ദ്രമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ശ്രദ്ധാപൂർവം വീക്ഷിക്കണം. श्री प्रभुपाद की जय, गंधराय श्रीमद् भागवतम की जय। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा.